The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Hello my dear students, how are you all? Welcome back to our maths class. Let us start today's session with a paper activity, activity 8.7 on page number 30. So all of you take your studio and take the paper activity 8.7. In this paper activity, Benny scores. Benny kando, a picture le Benny kando. Benny enda cheynadu? Oru game kalikkam. Benny scores 457 points in a game. Okay, he makes an error and loses 67 points. Appo game ile thettu varuthu and he loses 67 points. Angane engil, how many points does he have now? Ippol Benny's kayil ethra points undu ennu kandupidikkanam. Okay, what do I need to find? We want to find how many points does Benny have now? Ippol Benny's kayil ethra points undu ennu kandupidikkanam. Appo namukku ed operation aanu choose cheynathu? Nammal rendu operation padichulle, addition and subtraction alle. Appo ivide ed operation aayirikkum choose cheyendathu? Teacher paranju, taking away is known as subtraction. Nammada kayinu povunnadine nammal endu vilikkum? Subtraction. Ivide endha sambhavichirikkunnathu? Adhe Benny's scores nu loss aavana points, Benny's kayinu nashtapeduvana points. So which operation will I choose? Yes, subtraction. Appo subtraction enna kolathinte adutha tick ida ṭo, minus. Subtraction nu parnal minus. Okay, let us subtract. Appo find the answer nulla kolathile subtraction cheyam. Which are the numbers? 457 minus 67. Right, 457 subtraction, symbol of subtraction, then 67. Okay, appo namukku endakke edanathu? Aadyam places inde peru edanam le. Which are the places? Ones, tens and hundreds. First ed place na start cheyanda subtraction is ones place. Which are the numbers? 7 minus 7, the answer is 0. Write here 0. Then we want to subtract tens place. Which are the numbers? 5 and minus 6. 5 and 6 minus cheyanam patto illa le, 5 cherudana 6 valudana. Appo totta adutha place na 1 borrow cheya. Appo 4 nu 1 borrow cheyba, 4 poite 3 aavum, 5 poite 15 aavum alle. Appo big number aaye 15. Ini namukku subtraction nadatha alle. 15 minus 6, 15 fingers kayilla. Appo 6 kayinjittu 15 vare count cheya. 6 kayna 7 8 9 10 11 12 13 14 15 ithra fingers eduthu nammal 9 fingers. Appo 15 minus 6 inde answer endha? 9 idi. Then 3 aanu hundreds place il ullathu. Ivide ninnu illa numbers minus cheyan, 3 na angane thaale eduthida. How many points does Benny have now? 390 points. Okay. From this we understood, we use addition when there is an increase in the quantity and use subtraction when there is a decrease in the quantity. Adayad, nammalde quantity eppozhaanu koodunathu, aa samayathu nammal ed operation upayogikkum? Addition.
എപ്പോഴാണ് കുറയുന്നു എന്ന് തോന്നുന്നത്? ആ സമയത്ത് നമ്മൾ ഏത് ഓപ്പറേഷൻ ഉപയോഗിക്കേണ്ടത്? സബ്ട്രാക്ഷൻ. Now, let us learn how to solve a word problem with the help of an example. അപ്പോൾ നമ്മൾ വേർഡ് പ്രോബ്ലം എങ്ങനെയാണ് സോൾവ് ചെയ്യാമെന്ന് പഠിക്കാൻ പോവാം. ലെറ്റ് അസ് ഡു എൻ എക്സാമ്പിൾ. ബോബ് ഹാസ് 126 ഷെൽസ്. ഹി പിക്സ് 32 മോർ ഷെൽസ് ഓൺ ദ ബീച്ച്. ഹൗ മെനി ഡസ് ഹി ഹാവ് ഇൻ ടോട്ടൽ? അങ്ങനെയെങ്കിൽ ടോട്ടൽ ബോബിൻ്റെ കയ്യിൽ എത്ര ഷെൽസ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കണം. നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? ടോട്ടൽ. വെൻ എ ക്വസ്റ്റ്യൻ ഈസ് ഗിവൺ ഇൻ ദ ഫോം ഓഫ് എ വേർഡ് പ്രോബ്ലം, വി സോൾവ് ഇറ്റ് ബൈ ഫോളോയിങ് സ്റ്റെപ്സ്. കുറച്ച് സ്റ്റെപ്പിലൂടെയാണ് വേർഡ് പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഓക്കെ, വാട്ട് ഈസ് ഗിവൺ? നമുക്ക് എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് ഈ വേർഡ് പ്രോബ്ലത്തിൽ? യെസ്, ബോബ് ഹാസ് 126 ഷെൽസ്. ബോബിൻ്റെ കയ്യിൽ 126 ഷെൽസ് ഉണ്ട് എന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, ദെൻ ഹി പിക്സ് 32 മോർ ഓൺ ദ ബീച്ച്. പിന്നെന്താ തന്നിരിക്കുന്നത്? 32 ഷെൽസും കൂടി ബീച്ചിൽ നിന്ന് വീണ്ടും പിക്ക് ചെയ്തു. അങ്ങനെയെങ്കിൽ ഹൗ മെനി ഡസ് ഹി ഹാവ് നൗ ഇൻ ടോട്ടൽ? മൊത്തം എത്രയുണ്ട്, ടോട്ടൽ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. സോ ഓൾ ഓഫ് യു ലുക്ക് അറ്റ് ദ പേജ് നമ്പർ 32. അതിൽ തന്നിട്ടുണ്ട്, പിക്ചറൈസേഷൻ തന്നിട്ടുണ്ട്, ബോബിൻ്റെ കയ്യിൽ എത്ര ഷെൽസ് ഉണ്ട്, 126. നെക്സ്റ്റ് കോളത്തിൽ ബോബ് പിക്ക് ചെയ്യുന്നത്, കുറച്ചും കൂടി പിക്ക് ചെയ്യുന്നത് അല്ലേ, 32 മോർ പിക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് കോളത്തിൽ പിക്ചറൈസേഷൻ തന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് തന്നിരിക്കുന്നതിൻ്റെ പിക്ചറൈസേഷൻ തന്നിട്ടുണ്ട്. ഓക്കെ, തേർഡ് കോളത്തിൽ ക്വസ്റ്റ്യൻ ആണ്, എന്താണ് കണ്ടുപിടിക്കേണ്ടത്? എന്താ കണ്ടുപിടിക്കേണ്ടത്? ഹൗ മെനി ഡസ് ബോബ് ഹാവ് നൗ? സ്റ്റെപ്പ് ടു, ബേസ്ഡ് ഓൺ ദി ഇൻഫോർമേഷൻ, നമുക്ക് കിട്ടിയ ഇൻഫോർമേഷൻ, വേർഡ് പ്രോബ്ലത്തിലെ ഇൻഫോർമേഷൻ അനുസരിച്ച് നമ്മൾ ഏത് ഓപ്പറേഷൻ ചൂസ് ചെയ്യും അല്ലേ. നമുക്ക് മൊത്തം എത്രയുണ്ട് കണ്ടുപിടിക്കണം, അതായത് ടോട്ടൽ ഷെൽസ് ഡസ് ഹി ഹാവ് നൗ എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ഏത് ഓപ്പറേഷൻ ഉപയോഗിക്കുക? യെസ്, അഡീഷൻ, പ്ലസ്. പ്ലസ് എന്നുള്ള ഓപ്പറേഷനാണ് നമുക്ക് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ 3-ൽ വർക്ക് ഔട്ട് ദ പ്രോബ്ലം. നമുക്ക് പ്രോബ്ലം ചെയ്ത് ആൻസർ കണ്ടുപിടിക്കണ്ടേ, ടോട്ടൽ എത്ര ഷെൽസ് ബോബിൻ്റെ കയ്യിലുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കണം അല്ലേ. അപ്പോൾ അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? ബോത്ത് ദ ഷെൽസ്, ബോത്ത് ദ നമ്പർ ഓഫ് ഷെൽസും കൂടി ആഡ് ചെയ്യണം. നൗ വി ആർ ഗോയിങ് ടു ഫൈൻഡ് ദ ടോട്ടൽ നമ്പർ ഓഫ് ഷെൽസ് ദസ് ഹി ഹാവ് നൗ. ഓക്കെ, അപ്പം നമ്മൾ എന്താ ചെയ്യുക? 126 ഷെൽസ് ഉണ്ടായിരുന്നു. ആ, ദെൻ എത്ര പിക്ക് ചെയ്തു? 32 മോർ അല്ലേ. അപ്പം 32 എന്ന് താഴെ എഴുതി പുട്ടെ ലോങ് ഡാഷ് ഇട്ടു. ദെൻ പ്ലേസസിൻ്റെ പേര് ചെയ്താം, വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ്. ഇനി നമുക്ക് ആഡ് ചെയ്യാം അല്ലേ. സ്റ്റാർട്ടിങ് ഫ്രം വിച്ച് പ്ലേസ് അഡീഷൻ ആൻഡ് സബ്ട്രാക്ഷൻ? എസ്, വൺസ് പ്ലേസ്. വിച്ച് ആർ ദ നമ്പർ? 6 ആൻഡ് 2. 6 പ്ലസ് 2, ദ ആൻസർ ഈസ് 8. ദെൻ 2 പ്ലസ് 3, 5. ദെൻ 1 ഓൺലി ഹിയർ. അപ്പോൾ 1-ന് അങ്ങനെ താഴെ. Yes, Bob has 158 shells in total. ഇങ്ങനെയാണ് വേർഡ് പ്രോബ്ലംസ് സോൾവ് ചെയ്യുക. സ്റ്റെപ്പ് 1, സ്റ്റെപ്പ് 2, സ്റ്റെപ്പ് 3. സ്റ്റെപ്പ് 1-ൽ എങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് അതിൻ്റെ പിക്ചറൈസേഷൻ നമ്മൾ വരയ്ക്കുക. നമുക്ക് ആകെ പറ്റണ പോലെ വരയ്ക്കുക, അതിൻ്റെ താഴെ സ്റ്റെപ്പ് സിമ്പിൾ സ്റ്റെപ്സ് ചെയ്താൽ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് രണ്ട് കോളം, നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ പിന്നെ ഏത് ഓപ്പറേഷനാണ് ഈ ഇൻഫോർമേഷൻ ഉപയോഗിച്ച് നമ്മൾ ഏത് ഓപ്പറേഷനാണ് ചൂസ് ചെയ്യണമെന്ന് ചെയ്യുക. അതിൽ ടിക്കിടുക, സ്റ്റെപ്പ് 3-ൽ. യെസ്, സ്റ്റെപ്പ് 3-ൽ വർക്ക് ഔട്ട് ദ പ്രോബ്ലം. നമ്മൾ ഏത് ഓപ്പറേഷനാണ് ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് അഡീഷൻ ആണെങ്കിൽ അഡീഷൻ, സബ്ട്രാക്ഷൻ ആണെങ്കിൽ സബ്ട്രാക്ഷൻ ചെയ്തിട്ട് ഫൈനൽ ആൻസർ കണ്ടുപിടിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഈസ് ആക്ടിവിറ്റി 8.8. ഇത് വേർഡ് പ്രോബ്ലം ആണ്. അപ്പോൾ ടീച്ചർ വേർഡ് പ്രോബ്ലം വായിച്ചു തരാം, അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. യു ഹാവ് ടു ഡു ഇറ്റ് ആസ് എ ഹോം ഫൺ. ഓക്കെ, read the word problem and draw what you understand. appo word problem vaayikka, enna adhil ningalku endaano manasilayathu adha 3 columns vannund. step 1 il 3 columns aanu le draw cheyyanadum step edundu. appo ivda steps avaru ezhuthittunde, nammal aa word problem vaayichittu namukku endaano varaikkana simple aayittu varaikka. okay, the problem is Meena has collected 104 stamps. മീന എത്ര സ്റ്റാമ്പ്സ് കളക്ട് ചെയ്തു? 104 സ്റ്റാമ്പ്സ്. ആൻഡ് റീന ഹാസ് കളക്ടഡ് 92 സ്റ്റാമ്പ്സ്. റീന 92 സ്റ്റാമ്പ്സ് കളക്ട് ചെയ്തു. രണ്ട് പേരാണ്
ഏതൊക്കെയാണ്? മീന ആൻഡ് റീന. അപ്പോൾ ഫസ്റ്റ് കോളത്തിൽ മീനയെ വരയ്ക്കാം, സെക്കൻഡ് കോളത്തിൽ റീനയെ വരയ്ക്കാം. രണ്ടുപേരും കളക്ട് ചെയ്തത് ഇങ്ങനെ സ്റ്റാമ്പൊക്കെ നിങ്ങൾ ചെറുതായിട്ട് അവർ കളക്ട് ചെയ്യുന്ന പോലെ, കയ്യിൽ കളക്ട് ചെയ്യുന്ന പോലെ വരയ്ക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് എന്താ കണ്ടുപിടിക്കുന്നത്? ഹൗ മെനി സ്റ്റാമ്പ്സ് ഡു ദേ ഹാവ് ഇൻ ടോട്ടൽ. മൊത്തം ടോട്ടലാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. ടോട്ടൽ കണ്ടുപിടിക്കാൻ നമ്മൾ ഏത് ഓപ്പറേഷനാണ് ചൂസ് ചെയ്യുക? സ്റ്റെപ്പ് ടൂല്, എസ് അഡീഷൻ അല്ലേ. മൊത്തം രണ്ടുപേരുടെ കയ്യിലും കൂടി എത്ര സ്റ്റാമ്പ്സ് ഉണ്ട് എന്ന് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ ഏത് ഓപ്പറേഷനാണ് ചൂസ് ചെയ്യേണ്ടത്? എസ് അഡീഷൻ, ടിക്കിട, പ്ലസ്സില് ടിക്കിട. ഓക്കെ, പിന്നെ നമ്മൾ വർക്കിംഗ് ഔട്ട് ദ പ്രോബ്ലം. നമുക്ക് പ്രോബ്ലം വർക്കൗട്ട് ചെയ്യണം അല്ലേ. ആഡ് ചെയ്തിട്ട് ടോട്ടൽ കണ്ടുപിടിക്കണം. ഇന്നോർ ക്വസ്റ്റ്യനും കൂടി ഉണ്ട് കേട്ടോ താഴെ. ടോട്ടൽ രണ്ടുപേർക്കും കൂടി എത്രയുണ്ട് എന്ന് കണ്ടുപിടിച്ചു. ടോട്ടല് നിങ്ങൾ കണ്ടുപിടിക്കാം. ദേ ഗീവ് 23 സ്റ്റാമ്പ്സ് എവേ ടു ഷീന. ഷീന എന്ന് പറഞ്ഞ വേറൊരു ഫ്രണ്ടിന് ഇതിൽ നിന്നും, ഈ ടോട്ടലിൽ നിന്നും 23 സ്റ്റാമ്പ്സ് കൊടുത്തു. 23 സ്റ്റാമ്പ്സ് ഗീവ് എവേ ടു ഷീന എന്ന് പറഞ്ഞ ഫ്രണ്ടിന് കൊടുത്തു. ലെറ്റ് എസ് സീ ഹൗ മെനി സ്റ്റാമ്പ്സ് ദേ ഹാവ് ഓൺ. അങ്ങനെയെങ്കിൽ കൊടുത്തതിന് ശേഷം ബാക്കി എത്രയുണ്ട് എന്ന് കണ്ടുപിടിക്കാം. ഈ അല്ലേ, പോകുമ്പോഴാണ് ബാക്കി എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കില്ല. അപ്പോഴും ഏത് ഓപ്പറേഷൻ ഉപയോഗിക്കാം ബാക്കി എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ? എസ് സബ്ട്രാക്ഷൻ, മൈനസ് എന്ന ഓപ്പറേഷനാണ് നമ്മൾ ചൂസ് ചെയ്യുക. ഈ ടോട്ടലിൽ നിന്നും 23 നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏത് ഓപ്പറേഷനാണ് ചൂസ് ചെയ്യാം? എസ് സെക്കൻഡ് ക്വസ്റ്റ്യനിൽ മൈനസ് എന്ന ഓപ്പറേഷനാണ് ചൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മൈനസ് ചെയ്യുക. ഏതിൽ നിന്നും? ടോട്ടൽ സ്റ്റാമ്പ് നിന്നും 23 സ്റ്റാമ്പ്സ് മൈനസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര അവരുടെ കയ്യിലുണ്ട് എന്ന് നമുക്ക് ആൻസർ കിട്ടും. Okay, children, that is all for today. See you next week. Take care. Bye-bye.